Hello friends, ellavarkkum Gibsim channel inde pudiyoru video like swagatham. Innu njan vannirikkunnathu theerthum variety aayittulla bread and butter pudding aayittanu. Idu ina mattoru pratheekathayundu. Idu njan alla innu undakkiyirikkunnu, innu husbandum moolum koodiyaanu idu undakkiyirikkunnathu. Idu enganeya undakkunnathu namukku nokkam. Pinne ningal ente channel aadyamaayittanu kaanunnathengil like cheyyanum share cheyyanum subscribe cheyyanum marakkarathu ketto. Ini namukku video like pogam. ഇതിനായി ഞാൻ ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട് നോർമൽ ടെമ്പറേച്ചറിലുള്ള ബ്രെഡ് ഫ്രിഡ്ജിനകത്തൊന്നും വെക്കാത്തത് വേണം അതിൻ്റെ സൈഡ് കട്ട് ചെയ്യുക ആ ക്രസ്റ്റി പാർട്ടായിട്ടുള്ളതും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം ഒരു നാല് പീസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആ ക്രസ്റ്റി പാർട്ട് കളയണ്ട നമുക്കത് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റും അതിനുശേഷം ദാ ഈ കാണുന്നത് പോലെ നമുക്ക് അതിനെ ത്രികോണ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റാം ദാ ഇങ്ങനെ ഇരിക്കും പിന്നെ ബാക്കിയുള്ള ക്രസ്റ്റി ആയിട്ടുള്ള ആ പാർട്ടും രണ്ട് മൂന്ന് കഷ്ണം ബ്രെഡ് കൂടിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം ദാ ഇതുപോലെ പിന്നെ വേണ്ടത് ബട്ടറാണ് ബട്ടർ ചെറിയ ക്യൂബുകളാക്കി കട്ട് ചെയ്യുക ഇതാ എൻ്റെ മോളാണിത് കട്ട് ചെയ്യുന്നത് അതിനെ ക്യൂബുകളാക്കുന്നതാണ് ഈ കാണുന്നത് ഇനി നമുക്ക് ഇതുണ്ടാക്കേണ്ട ഡിഷ് ഒന്ന് ബട്ടർ ചെയ്ത് വെക്കണം അതിനായിട്ടൊരു ഗ്ലാസിൻ്റെ ഡിഷ് ഞാൻ എടുത്തിട്ടുണ്ട് ഓവൻ സേഫ് ആയിട്ടുള്ളൊരു ഡിഷ് വേണം അതിലേക്ക് നന്നായി ബട്ടർ തേച്ച് പിടിപ്പിക്കുക ഇനി നമുക്ക് വേണ്ട സാധനങ്ങളാണ് ഞാനിവിടെ റെഡിയാക്കി വച്ചിരിക്കുന്നത് ഇതിനായി ഞാൻ ഡബിൾ ക്രീം എടുത്തിട്ടുണ്ട് രണ്ട് മുട്ട ബട്ടർ പഞ്ചസാര റൈസിൻസ് ഉണക്കമുന്തിരി പിന്നെ പാൽ ആദ്യം തന്നെ ആ മുട്ടയും പാലും നമ്മൾ ഒരുമിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു നന്നായിട്ട് മിക്സ് ചെയ്യുക അതിനുശേഷം അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര കൂടി മിക്സ് ചെയ്യുക പഞ്ചസാര ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത് അത് ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ചേർക്കാം ഇനി നമുക്ക് റെഡിയാക്കി വച്ചിരിക്കുന്ന ആ ട്രേയിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ആ ബ്രെഡ് ഇട്ട് കൊടുക്കാം അതിനെ ഒന്ന് ലെവലാക്കുക ഒരു സ്പൂണിട്ട് നമുക്കൊന്ന് ലെവലാക്കി കൊടുക്കാം ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് നമ്മുടെ ഉണക്കമുന്തിരിയാണ് അതിങ്ങനെ വിതറിയിടുക എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ അതും ഏകദേശം റെഡിയായിട്ട് കഴിഞ്ഞു ഇനി ഞാനിതിലേക്ക് ഇടുന്നത് ബട്ടർ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്യൂബ്സ് ഉണ്ടല്ലോ ബട്ടറിൻ്റെ അതിങ്ങനെ ഇട്ട് കൊടുക്കുക അതും ഇതുപോലെ വെതറി എല്ലായിടത്തേക്കും വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക ഇനി നമുക്ക് ബ്രെഡ് നമ്മൾ ത്രികോണാകൃതിയിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡ് ഉണ്ടല്ലോ അത് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് അറേഞ്ച് ചെയ്ത് വയ്ക്കാം ഞാനിപ്പോൾ ഇങ്ങനെ ചെരിച്ച് ഈ സൈഡിലേക്കാണ് വെച്ചിരിക്കുന്നത് അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത ബ്രെഡും വെച്ച് കഴിഞ്ഞു നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ അതിനെ അലങ്കരിച്ച് സൈഡിലേക്കോ ചെരിച്ചോ ഒക്കെ വെക്കാവുന്നതാണ് ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീമും പാലും പഞ്ചസാരയും ഞാൻ നേരത്തെ മിക്സ് ചെയ്തപ്പോൾ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു ആ ക്രീം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുന്നത് പക്ഷേ ക്രീം കൂടി ആ പാലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മളതിനകത്ത് ചേർത്തത് പാല് മുട്ട പഞ്ചസാര ക്രീം ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഉള്ള ആ മിക്സ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തു അങ്ങനെ അത് നമ്മൾ ഉപയോഗിക്കുന്ന അത്രയും ആ പാനിന് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം ഞാനിവിടെ ഒരു 300 ml ക്രീമാണ് എടുത്തത്
200 ml പാല്, പിന്നെ പഞ്ചസാര 4 ടേബിൾ സ്പൂൺ, പിന്നെ 2 മുട്ട. ഇതാ ഇതുപോലെ ഇരിക്കും. നമ്മളത് ഒഴിച്ചു കഴിയുമ്പോൾ ആ ബ്രെഡ് അതിനകത്ത് പാലിനകത്തും ക്രീമിനകത്തും കിടന്ന് നന്നായിട്ടങ്ങ് സോക്കാവും. ഇപ്പം നമുക്കിനി ഇതിൻ്റെ പുറത്തേക്ക് വീണ്ടും കുറച്ച് മാറ്റി വച്ചിരുന്ന ആ ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. ആ ബ്രെഡിൻ്റെ പീസിൻ്റെ ഒക്കെ ഇടയിലേക്ക് ഇത്തിരി ചേർത്ത് വെക്കുകയാണെങ്കിൽ ആ ബ്രെഡിലോട്ട് ആ ബട്ടറിലൊക്കെ പിടിച്ചോളും. ഇനി നമുക്ക് വേണ്ടത് 1 1/4 ടീസ്പൂൺ കറുവാപ്പട്ടയുടെ പൊടിയാണ്. അതതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ആ ഫ്ലേവറും ആ കളറും നമുക്ക് ഈ പുഡിങ്ങിനെ കിട്ടും. ഇപ്പം ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡിയായി. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അതിനായി ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുക. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഓവനിലേക്ക് വയ്ക്കാം. ഞാനിവിടെ 360 ഡിഗ്രിയിൽ 1 മണിക്കൂർ ഇത് ബേക്ക് ചെയ്തു. ഇതാ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഇത് ബേക്ക് ചെയ്ത് റെഡിയായി കഴിഞ്ഞു. അതിനകത്ത് ഇത്തിരി ബട്ടറൊക്കെ കാണാം. ഇത് ഇനി ചൂടാറാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതാ കണ്ടോ, ഇപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ബട്ടറിൻ്റെയും ആ കറുവാപ്പട്ടയുടെ പൊടിയുടെയൊക്കെ മണമുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് കട്ട് ചെയ്ത് ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. നോർമലി നമ്മൾ കസ്റ്റാർഡ് ഉപയോഗിച്ചാണ് ഇത് കഴിക്കുന്നത്. കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന വീഡിയോ മറ്റൊരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ ടേസ്റ്റിയായി നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക് യു.